स्मृति स्मृति सुहृदं स्मृति मधुरं स्मृति आमृतं स्मृति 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 കൊല്ലം രൂപതയുടെ ഏതദ്ദേശീയ മെത്രാൻ ദൈവദാസൻ ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസിനെയാണ് സ്മൃതിയിൽ നാം അനുസ്മരിക്കുന്നത്. മെത്രാൻ പദവി ഒഴിഞ്ഞതിനു ശേഷം ഭാരതീയ സംസ്കാരത്തോട് അനുരൂപപ്പെട്ട് കാഷായ വസ്ത്രം ധരിച്ച് ലാളിത്യത്തിലും എളിമയിലും നടന്ന അദ്ദേഹത്തെ കൊല്ലം ജനത അത്ഭുത ആദരവോടുകൂടിയാണ് നോക്കിക്കണ്ടത്. വിശുദ്ധമായ ആ ജീവിതത്തിൻ്റെ പടവുകളെക്കുറിച്ച് അനുസ്മരിക്കുന്നത് കർമ്മൽഗിരി പൊന്തിഫിക്കൽ സെമിനാരിയുടെ പ്രൊഫസറായ ജോസഫ് സുഗുൺ അച്ഛനാണ്. ഏവർക്കും സ്മൃതിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, നീണ്ട വെളുത്ത താടിയും ഒരു കാവിലോഹയും ലോഹയ്ക്ക് മുകളിൽ ഷോളും പുതച്ച് ബസ്സിലും ട്രെയിനിലും ഒരു ചെറിയ ബാഗും പിടിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്ന ദീർഘകായനായ വ്യക്തിയെ കണ്ട് പലരും അമ്പരന്നു. എളിമയുടെയും വിശുദ്ധിയുടെയും ആൾരൂപമായി മാറിയ ആ വ്യക്തിത്വം ഇന്നത്തെ കേരളക്കരയുടെ ആത്മീയതയ്ക്ക് തുടക്കം കുറിച്ച പുണ്യപുരുഷനാണ് ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസ്. കൊല്ലം രൂപതയിൽ കോയുള ഇടവകയിൽ തുപ്പാശേരിൽ നിക്കോളസ് ഫ്രാൻസിസ് ദമ്പതികളുടെ മൂന്നാമത്തെ പുത്രനായി 1901 സെപ്റ്റംബർ 8 കന്യകാമറിയത്തിൻ്റെ ജന്മത്തിരുന്നാളിൽ ആണ് ജെറോം ജനിച്ചത്. തികഞ്ഞ മരിയഭക്തനാകാൻ കാരണം തന്നെ തൻ്റെ ജന്മദിനവും പരിശുദ്ധ മറിയത്തിൻ്റെ ജന്മദിനവും ഒരേ ദിനം തന്നെ ആയതുകൊണ്ടല്ലേ. 1915 മെയ് 10 കൊല്ലം സെൻറ്റ് റാഫേൽസ് സെമിനറിയിൽ ചേർന്ന ജെറോം സെയിൻറ്റ് അലോഷ്യസ് സ്കൂളിൽ തൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് കൊല്ലത്ത് നിലവിലുണ്ടായിരുന്ന സെൻറ്റ് തെരേസാസ് മേജർ സെമിനറിയിൽ വൈദിക പഠനം പൂർത്തിയാക്കി 26 വയസ്സിൽ 1928 മാർച്ച് 24 വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. സെൻറ്റ് തെരേസാസ് മേജർ സെമിനറിയിൽ സഭാചരിത്ര അധ്യാപകനായിരിക്കെ 1937 തൻ്റെ 36 വയസ്സിൽ ജോൺ 23 മാർപ്പാപ്പയാൽ കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായി അവരോധിതനായി. അന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മെത്രാനായിരുന്നു ബിഷപ്പ് ജെറോം. എറണാകുളം സെൻറ്റ് ഫ്രാൻസിസ് കത്തീഡ്രൽ വെച്ചായിരുന്നു മെത്രാഭിഷേകം. രൂപതയുടെയും കേരള സഭയുടെയും തന്നെയും ആത്മീയ ഭൗതിക ബൗദ്ധിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പിതാവ് ക്രൈസ്തവ ലോകത്തിനെന്ന പോലെ തന്നെ വിവിധ ജാതി മതസ്ഥർക്കും പ്രിയങ്കരനായി മാറി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ അതിശക്തമായി വിമർശിച്ച പിതാവ് അധികാര കേന്ദ്രങ്ങൾക്ക് പോലും ഒരു പേടിസ്വപ്നമായിരുന്നു. 2 സുനഹദോസിൽ പങ്കെടുത്ത പിതാവ് തിരികെയെത്തി കൗൺസിൽ തീരുമാനപ്രകാരം ലത്തീൻ കുർബാനക്രമം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നതിന് നേതൃത്വം നൽകി. കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായ പിതാവ് കേരളസഭയിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് ആരംഭക്കാരനായി മാറി. കേരളത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ സിരാകേന്ദ്രമായ എമ്മാവുസും അതിൻ്റെ തന്നെ മാസികയായ ജീവജ്വാലിക്കും നേതൃത്വം കൊടുത്തതും ആരംഭം കുറിച്ചതും ജെറോം പിതാവായിരുന്നു. 3 കേരളത്തിൽ ഒന്നിച്ച് കരസ്മാറ്റിക് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെന്ന് നിർബന്ധം പിടിച്ചതും അഭിമന്യ ജെറോം പിതാവാണ്. കരസ്മാറ്റിക് മൂവ്മെൻറ്റ് ഇന്നും അഖണ്ഡമായി നിലനിൽക്കൊള്ളുവാൻ കാരണവും
ബിഷപ്പ് ജെറോം തന്നെയായിരുന്നു. ഭാരതസഭയ്ക്ക് ഒരു ഒറ്റ ആരാധനക്രമം എന്നതും പിതാവിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ദിവസവും ദീർഘനേരം സക്രാരിക്ക് മുൻപിൽ ചെലവഴിച്ച പിതാവ് ആത്മീയ ജീവിതത്തിന് മാതൃകയായി. കൊല്ലം രൂപതാ മക്കളുടെ സമഗ്ര വളർച്ചയ്ക്ക് വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണെന്ന് തിരിച്ചറിഞ്ഞ പിതാവ് തൻ്റെ ശ്രദ്ധ ഏറ്റവുമധികം പതിപ്പിച്ചതും വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയായിരുന്നു. തൻ്റെ അജപാലന ദൗത്യം ആരംഭിക്കുമ്പോൾ രൂപതയിൽ കേവലം 14 വിദ്യാലയങ്ങളായിരുന്നുവെങ്കിൽ താൻ വിരമിക്കുമ്പോൾ അവയുടെ എണ്ണം 105 മാറിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയ പിതാവ് 1951 ഫാത്തിമ മാതാ നാഷണൽ കോളേജും 1960 കർമ്മലറാണി BEd കോളേജും അതോടൊപ്പം ചിൽഡ്രൻസ് ഫ്രണ്ട് ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി ജ്യോതി നികേതൻ കോളേജും ആരംഭിച്ചു. തൊഴിൽ വിദ്യാഭ്യാസത്തിനായി കൊട്ടിയത്തും പുനലൂരും ഭാരതമാതാ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങും ആരംഭിച്ചതും പിതാവ് തന്നെയാണ്. വളരെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പ്രൈമറി, അപ്പർ പ്രൈമറി, ഹൈസ്കൂൾ വിദ്യാഭ്യാസം നൽകുവാൻ വെവ്വേറെ മേഖലകളിൽ വിദ്യാർത്ഥികളെ താമസിച്ച് പഠിപ്പിക്കുവാനുള്ള സ്ഥാപനങ്ങളും അദ്ദേഹം കെട്ടിയുയർത്തി. അതോടൊപ്പം തന്നെ ആതുര സേവനത്തിനായി ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റലും അതോടനുബന്ധിച്ച് നഴ്സിംഗ് സ്കൂളും സ്ഥാപിച്ചു. സാമൂഹിക വികസനം മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിൻ്റെ മുക്തകണ്ഠം പ്രശംസ നേടിയ കൊല്ലം സോഷ്യൽ സർവീസ് സൊസൈറ്റി അദ്ദേഹം സ്ഥാപിച്ചത്. ഭാരതീയ സാംസ്കാരിക അനുരൂപണം ജീവിതചര്യയാക്കി മാറ്റിയ ഈ സന്യാസവര്യൻ ഭാരത ശില്പകലയിൽ സെൻറ്റ് റഫേൽസ് മൈനസ് സെമിനാരിയോടനുബന്ധിച്ച് 1975 ഒരു ദേവാലയം പണികഴിപ്പിച്ചു. ഭാരത ക്രൈസ്തവരുടെ വാക്കിലും പ്രവൃത്തിയിലും ഭാരതീയത തെളിഞ്ഞു നിൽക്കണമെന്നാഗ്രഹിച്ച പിതാവ് ഭാരതരാജ്ഞി, അഷ്ടജലറാണി എന്നിങ്ങനെ പരിശുദ്ധ മറിയത്തെ നാമകരണം ചെയ്തുകൊണ്ട് ഇടവകകളും സ്ഥാപനങ്ങളും സ്ഥാപിച്ചു. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലും അഭിവന്ന പിതാവ് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഒരു കാലത്ത് കേരള സമൂഹത്തെ കിടുകിടെ വിറപ്പിച്ച ദിവാൻ SRCP കിരാത ഭരണത്തിനെതിരെ ശംഖുമുഖം കടപ്പുറത്ത് ആർത്തിരമ്പിയ ജനക്കൂട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് SRCP വെല്ലുവിളിച്ചതും തൻ്റെ അജപാലന ദൗത്യമായി പിതാവ് കണ്ടു. മതസൗഹൃദം തൻ്റെ വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക മേഖലയിലും എന്നും ഉയർത്തിപ്പിടിച്ച വ്യക്തിയായിരുന്നു പിതാവ്. 1992 ആ താപസശ്രേഷ്ഠൻ തൻ്റെ പരമപിതാവിൻ്റെ പക്കലേക്ക് പറന്നുയർന്നപ്പോൾ കൊല്ലം പട്ടണം മുഴുവൻ നിശ്ചലമായി. കടകമ്പോളങ്ങളടച്ച് ദുഃഖത്തിൽ പങ്കുചേർന്നത് സാമൂഹിക മേഖലയിലെ പിതാവിനുണ്ടായിരുന്ന ആദരവ് എത്രയെന്ന് തെളിയിക്കുന്നു. ഇന്നും പിതാവിൻ്റെ ചരമദിന അനുസ്മരണത്തിന് പങ്കെടുക്കാനായി രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നും യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ജനം കാൽനടയായും വാഹനങ്ങളിലും കല്ലറ സന്ദർശിക്കാനായി എത്തിച്ചേരുന്നു. വിശ്വാസി സമൂഹത്തിൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും മനസ്സിലാക്കിയ വത്തിക്കാൻ 2019 February 26 ജെറോം പിതാവിനെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തി. പിതാവിൻ്റെ സ്മരണയ്ക്ക് മുൻപിൽ നമ്ര ശിരസ്കനായി നിന്നുകൊണ്ട് നന്ദി. അമൃതം സ്മൃതി.